ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. 2-3 ദിവസമായാലും കണ്ടിട്ട് ഈ നോമ്പും പിന്നെ ബേബീനെല്ലാം നോക്കിയിട്ട് വീഡിയോ എടുത്തിട്ടെല്ലാം കഴിഞ്ഞില്ല അങ്ങനെയല്ലായിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഇടാക്കുന്നത് വെച്ചെങ്കിൽ ഒരു സ്റ്റഫോട് 2 വെറൈറ്റി ആയിട്ടുള്ള ചിക്കൻ്റെ സ്നാക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പീസ് ഇതെങ്ങനെ ആക്കിയെന്ന് നോക്കാം. ഇനി ഫസ്റ്റ് പാർട്ട് എന്താ വെച്ചെങ്കിൽ ചിക്കൻ്റെ എല്ലില്ലാത്ത പീസ്. അപ്പോൾ ഞാനിത് 2 ബ്രസ്റ്റ് എടുത്തിട്ട് നീളത്തിൽ ഇങ്ങനെ മുറിക്കണം. ഓവർ കട്ടിയാവാനും കഴിയില്ല, ഓവർ നീളമാവാനും കഴിയില്ല. ഒരു മീഡിയം ആയിട്ടുള്ളൊരു കട്ടിയും മതി, ഒരു നീളവും മതി. അപ്പോൾ അതാ ഈ ഒരിയിൽ നമുക്ക് മുറിച്ചിട്ടെടുക്കാം. അപ്പോൾ ബാക്കിയുള്ളത് മുറിക്കാം. അപ്പോൾ ഞങ്ങൾക്ക് മുറിച്ചിട്ടായി. ഇനിയിലേക്ക് എന്തിടേണ്ടത് വെച്ചെങ്കിൽ ഒരു 1.5 ടേബിൾ സ്പൂൺ സിർക്ക, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഉപ്പ്. അപ്പോൾ ഇതെല്ലാം നിങ്ങളെ ടേസ്റ്റിനനുസരിച്ചിട്ട് ഇട്ടെങ്കിൽ മതി. പിന്നെ ഇതിലേക്ക് വേണ്ട എന്താ വെച്ചെങ്കിൽ ഒരു 1.5 ടേബിൾ സ്പൂണ് വെളുത്തുള്ളി ചെറുങ്ങനെ മുറിച്ചത്, 1.5 ടേബിൾ സ്പൂണ് സോയാ സോസ്. ഇനി ഇതിലേക്ക് വേണ്ട എന്താ വെച്ചെങ്കിൽ നമ്മൾ മുളൻ്റെ കറിക്കെല്ലാം അരക്കുന്ന മുളില്ലേ, ഉണ്ടമുള് വള്ളിമുളെല്ലാം ചിലറ്റ്. അപ്പോൾ അത് രണ്ടും ഒരേപോലെ എടുത്തിട്ട് എണ്ണയിൽ വറുത്തിട്ട് അതിനെ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങ എണ്ണ വെച്ചിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്തത്. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ഇത് ഒഴിച്ചിട്ട് കൊടുക്കാം. ഞാൻ ഈ മുള അരച്ചിട്ട് എനിക്ക് മുമ്മനോട് വയ്ക്കുന്നു, എന്തിങ്ങനെ മുളെല്ലാം അരച്ചിട്ട് ഒഴിച്ചിനെ, പിന്നെ നോമ്പ് ഓർക്കാനാകുമ്പോൾ എല്ലാവരും പായ്ക്കോന്നിന്ന് വെച്ച് ഞാൻ അതിലേക്ക് ഇനി എല്ലാം ഇടാനുണ്ട്. ഇങ്ങനെ എരിയോ ഇത്ര എരിയോ ഒന്നും കാണാനില്ല പോകുന്നില്ല. ഇപ്പം ചിരിച്ചിട്ട് പോയി അങ്ങോട്ടേക്ക്. ഇനി ഇതിലേക്ക് എന്ത് വേണ്ട വെച്ചെങ്കിൽ മൈദ, കുറച്ച് മൈദ ഇട്ട് കൊടുക്കാം. ഇനി ഒരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും ഇട്ട് കൊടുക്കണം. ഇനി നല്ല പാങ്ങൽ മിക്സ് ആക്കണം. ഈ മസാലയെല്ലാം ഫുള്ളൊന്ന് മിക്സ് ആവുന്ന നോക്കിയിട്ട് നല്ല പാങ്ങിൽ വെച്ചിട്ട് എടുക്കണം. അപ്പോൾ സ്റ്റഫ് ഇവിടെ റെഡിയായി. ഇനി നമുക്ക് ഇരുന്ന് നമ്മൾക്ക് ഓരോ പീസ് എടുത്തിട്ട് ബോർഡിൽ ആ പ്ലേറ്റിലായിട്ട് ഇങ്ങനെ നീളത്തിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് എടുത്തിട്ട് ഡിപ്പ് ചെയ്തിട്ട് ഇടാനൊരു വേ ആവുമല്ലോ. ഇനി വേണ്ടെന്ന് വെച്ചെങ്കിൽ സമൂസൻ്റെ ഇതിലത്തെ ഷീറ്റ് എടുത്തിട്ട് നമുക്ക് ഇങ്ങനെ എല്ലാം ഒന്നാകെ അട്ടിയോടെ വെച്ചിട്ടില്ലേ നീളത്തിൽ നൂഡിൽസ് പോലെ മുറിച്ചിട്ടെടുക്കണം. അപ്പോൾ അതെങ്ങനെ മുറിക്കണമല്ലോ. ഇനി വേണ്ടത് എന്താ വെച്ചാൽ ഒരു മുട്ട. ഇനി നമുക്ക് ഈ മുട്ടയിലേക്ക് ഈ ചിക്കൻ്റെ പീസ് എടുത്തിട്ട് ഡിപ്പാക്കിയിട്ട് ഈ സമൂസൻ്റെ ഷീറ്റിൽ നല്ല പാങ്ങിൽ കോട്ടാക്കാം. അപ്പോൾ നല്ല പാങ്ങിൽ പ്രസ്സാക്കിയിട്ട് ആക്കണം, ഇല്ലെങ്കിൽ ഫുള്ള് എള്ളിയിട്ട് പോകും. അപ്പോൾ ഇങ്ങനെ ബാക്കിയുള്ള പീസ് നമുക്ക് ആക്കിയിട്ട് എടുക്കാം. ബാക്കിയുള്ള പീസ് ഞാൻ ആക്കിയിട്ട് വെച്ചിരുന്നു. ഇനി നമുക്ക് എണ്ണ ചൂടാക്കാൻ പറ്റും. എണ്ണ ചൂടായിട്ടാകുമ്പോൾ അതിലേക്ക് ഓരോരോ പീസ് ഇങ്ങനെ ഇട്ടിട്ട് കൊടുക്കണം. അപ്പോൾ പിന്നെ ഫ്ലെയിമിൽ ലോ ആക്കണം ഇട്ടിട്ടായിട്ട്, ഇല്ലെങ്കിൽ എന്താവും ഉള്ളിൽ ചിക്കൻ വെക്കും, പുറത്ത് തിന്നായിട്ടല്ലേ സമൂസേൻ്റെ ഷീറ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ അത് ഫ്രൈ ആ ഉള്ളു വേകാത്ത പോലെ ഉണ്ടാവും. അപ്പോൾ എന്താക്കണം, തീ കുറച്ചിട്ട് കുറച്ച് കുക്കായിട്ട് ഫ്രൈ എല്ലാം ആയിട്ടായിട്ട് തീ കൂട്ടിയിട്ട് വെച്ചിട്ടായിട്ട് നമുക്ക് എടുക്കണം, ഇല്ലെങ്കിൽ ഒരു എണ്ണ കുടിച്ച പോലെ ഉണ്ടാവും. അപ്പോൾ ഇതായി നമുക്കിങ്ങനെ ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡ് ചിക്കൻ റെഡിയായി. ഉള്ളിൽ നല്ല ചിക്കൻ ഫ്രൈയും പുറത്ത് നല്ല ക്രിസ്പി കോട്ടിങ് ആയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കിയിട്ട് നോക്കണം. പിന്നെ അടുത്തത് എന്താ വെച്ചെങ്കിൽ KFC സ്റ്റിക്ക്. ഇതും നല്ല ടേസ്റ്റ് ആയിട്ട് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്താ വെച്ചെങ്കിൽ ആ മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ എടുത്തിട്ട് ഇതേപോലെ മുട്ടയിൽ ഡിപ്പാക്കിയിട്ടായിട്ട് ബ്രെഡ് ക്രംസിൽ ഇട്ട് കൊടുക്കും. വേറെ എന്ത് പണിയില്ല, അതേ സെയിം മസാല എല്ലാം ഇട്ടിട്ട് വെച്ച് അതേ ചിക്കൻ എടുത്തിട്ട് ഇതേപോലെ ആക്കണം. ഇനി നമുക്ക് ചൂടായ എണ്ണ കിട്ടിയിട്ട് കൊടുക്കാം. ഇതും അതേപോലെ തന്നെ ഫ്ലെയിമിൻ്റെ ഇത് ശ്രദ്ധിക്കണം. പിന്നെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് എടുക്കാനാകുമ്പോൾ ഫ്ലെയിം കൂട്ടിയിട്ടിട്ട് എടുത്തെങ്കിൽ മതി. അപ്പോൾ നല്ല ക്രിസ്പി ടേസ്റ്റി ആയിട്ടുള്ള KFC സ്റ്റിക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല ഇതിൻ്റെ ഉള്ളു അതേപോലെ ഇത് സെയിം KFC ടേസ്റ്റിൽ തന്നെ വന്നിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് നോക്കണം. ഇനിയും പുതിയ പുതിയ വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ്.